ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് KFC ചിക്കനാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആദ്യമായിട്ട് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച പേസ്റ്റ് എടുക്കാം. പിന്നെ 1 കപ്പ് തൈര്, പിന്നെ 1 ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് ചിക്കൻ പീസ്. ഈ ചിക്കൻ പീസിലേക്ക് ഞാൻ ചെറിയ ചെറിയ മുറിയിട്ടിട്ടുണ്ട്. അതാകുമ്പോൾ മസാല വേഗം ഉള്ളിലോട്ട് കടക്കും. എല്ലാം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് 5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് കോട്ടിങ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ 1 കപ്പ് മൈദയും പിന്നെ കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. ഇനി ഇത് മൂന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കനെ ഈ കോട്ടിങ്ങിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനുവേണ്ടി ഞാൻ നേരത്തെ 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ പീസിനെടുത്ത് ഇടാം. എന്നിട്ട് അതിനെ വീണ്ടും കോട്ടിങ്ങിലോട്ട് തന്നെ ഇടാം. ഇനി ഇത് എണ്ണയിലോട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ വരാം. ബൈ ബൈ.